ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेशा गोपिका कान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम राम हरे हरे। हरे कृष्ण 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 हरे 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 राम राम हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജിക്ക് ദണ്ഡവത് പ്രണാമം. ഹരേ കൃഷ്ണ. ദണ്ഡവത് പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമ്മളിപ്പോ 33-ാമത്തെ ശ്ലോകം വരെ അല്ലേ കണ്ടത്? അതെ മാതാജി. ഓക്കെ. 34 തൊട്ടുള്ള ശ്ലോകങ്ങൾ കാണാം. അപ്പോ ഭഗവാൻ ഇവിടെ 32 വരെ എടുത്തു മാതാജി. അല്ല 33 വരെ എടുത്തു. 33 വരെ എടുത്തു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു ഭഗവാൻ ആദ്യത്തെ ഭാഗത്ത് ആത്മാവിന്റെ ജ്ഞാനം കൊടുത്തു 30 വരെ. പിന്നെ 31 മുതൽ കർമ്മകാണ്ഡമാണ് ഭഗവാൻ പറയുന്നത്. 31 മുതൽ 38 വരെയുള്ള ശ്ലോകങ്ങൾ കർമ്മകാണ്ഡം ബേസ് ചെയ്ത് ഭഗവാൻ ഉത്തരം പറയാണ്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന്റെ ആദ്യത്തെ കാരണമായിട്ടുള്ള അനുകമ്പയ്ക്ക് ഉള്ള ഉത്തരവായിട്ടാണ് 11 തൊട്ട് 30 വരെയുള്ള ശ്ലോകങ്ങൾ, അതായത് ആത്മാവിനെ കുറിച്ചുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു. അതിനുശേഷം അർജുനൻ 2ഉം 3ഉം ചോദ്യങ്ങൾ ചോദിച്ചു. എന്താണ് 2ഉം 3ഉം? കാരണങ്ങൾ പറഞ്ഞു. ചോദ്യങ്ങളല്ല, കാരണങ്ങൾ പറഞ്ഞു. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള രണ്ടാമത്തെയും 3ാമത്തെയും കാരണം എന്തായിരുന്നു? ഭൗതികാസ്വാദനവും പാപമല്ലേന്നു ചോദിച്ചു. ഭൗതിക ആസ്വാദനം. എനിക്ക് ഭൗതികമായിട്ട് ഒരു ആസ്വാദനം കിട്ടില്ല ഈ യുദ്ധം ചെയ്താൽ. പിന്നെ ഞാൻ ചെയ്യുന്നതിൽ ഇതിന്റെ പാപഭയം. ഈ യുദ്ധം ചെയ്ത് ഈ ഗുരുജനങ്ങളും പിതാമഹരെയും ഒക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിന്റെ പാപം ഞാൻ അനുഭവിക്കില്ല. അപ്പൊ ഇത് രണ്ടിന്റെയും ഉത്തരം ഈ 38 വരെയുള്ള ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ 33 വരെ കണ്ടു. ഇനി 34-ാമത്തെ ശ്ലോകത്തിലേക്ക് നോക്കാം. 34-ാമത്തെ ശ്ലോകം. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം അവ്യയാം സമ്പാദിതസ്യ ച കീർത്തിർമരണാദതീരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. ഹരേ കൃഷ്ണ. അപ്പോ ഇതിനു മുമ്പുള്ള ശ്ലോകത്തില് എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഈ യുദ്ധം നീ ചെയ്യുന്നില്ലെങ്കിൽ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരനെ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു, ഇനി ഭഗവാൻ അതിനു മുമ്പ് പറഞ്ഞിരുന്നു. അതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നീ ഒന്നെങ്കിൽ തോറ്റാലും കുഴപ്പമില്ല, നിനക്ക് സ്വർഗത്ത് പോകാം, ജയിച്ചാൽ നിനക്ക് രാജ്യം നേടാം. അപ്പോൾ അർജുനൻ അപ്പോഴും വിസമ്മതിച്ചിരിക്കുകയാണ്. അർജുനൻ അപ്പം എനിക്ക് രാജ്യവും വേണ്ട, സ്വർഗവും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോൾ ഭഗവാൻ അപ്പം വീണ്ടും പറയുകയാണ്, നീ കടമ ചെയ്യാതിരിക്കുമ്പോഴാണ് നിനക്കത് പാപമേൽക്കുന്നത്. കൂടാതെ നിനക്കത് അകീർത്തിയായിരിക്കും, നിന്റെ യശസ്സും നഷ്ടപ്പെടുന്നതായിരിക്കും എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പോൾ നമുക്ക് സാധാരണ ജനങ്ങളുടെ ഒരു മനസ്സ് എങ്ങനെയാണ്, എത്ര നല്ലത് ചെയ്താലും എവിടെയാണോ ഒരു നെഗറ്റീവ് ഉള്ളത് അതായിരിക്കും ആൾക്കാർ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ നെഗറ്റീവ് ആയിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. അപ്പൊ അങ്ങനെയാണ് മനുഷ്യന്റെ സ്വഭാവം. കലിയുഗത്തിൽ അത് കൂടുതലാണ്. അപ്പോൾ അപ്പൊ ഈ ഇങ്ങനെയുള്ള ഒരു ഇത്രയും എത്ര വീരനാണ് നമ്മുടെ അർജുനൻ എന്ന് പറഞ്ഞാലും, നീ ഈ യുദ്ധം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിന്നെ പഴിക്കുകയും നിനക്കത് കൂടുതൽ അപമാനകരമാവുകയും ചെയ്യും. അപ്പൊ ഈ അപമാനം അല്ലെ, നമുക്ക് ശാരീരികമായി കിട്ടുന്ന ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ ഹൃദയത്തിൽ തറയ്ക്കുന്നത് ചിലരുടെ വാക്കുകളും അപമാനമാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് അത് അപമാനം ഭയം കൊണ്ട് ആത്മഹത്യ വരെ ചെയ്യുന്നുണ്ട്. അപ്പോ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നീ പോകും എന്ന് പറയാൻ. പോരിന് മുൻപ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരു എന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. ഭയാദ്രണാദു പരതം മത്സ്യന്തേ ത്വാം മഹാരഥാ യേഷാം ചത്വം ബഹൂപതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് ഈ യുദ്ധത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കാണും. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടാണ്? അർജുനനോട് അവരോടുള്ള അനുകമ്പ. അയ്യോ, എൻ്റെ സഹോദരങ്ങളല്ലേ, ഇത്രയും ഉപദ്രവിച്ചിട്ട് പോലും അവരോട് അനുകമ്പ തോന്നി. എൻ്റെ സഹോദരങ്ങളെ കൊന്നിട്ട് എനിക്ക് എന്ത് ആസ്വാദനം കിട്ടാനാണ്, എനിക്ക് രാജ്യമൊന്നും വേണ്ട. പക്ഷെ അവരങ്ങനൊന്നും ചിന്തിക്കില്ല. അവര് ചിന്തിക്കുന്ന എന്തായിരിക്കും, നീ പേടിച്ചു പോയതാണ്. നിനക്ക് ഇവരെ എല്ലാം ഈ യുദ്ധ സൈന്യത്തെ കണ്ടിട്ട് കൗരവരുടെ സൈന്യം കണ്ട് പേടിച്ച് യുദ്ധം ചെയ്യാതെ പോയതാണെന്നേ അവര് പറയും. ഭയം കൊണ്ടാണ് നീ യുദ്ധരംഗത്ത് നിന്ന് പോയതെന്നും നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ. അപ്പൊ മഹാരഥന്മാർ എന്ന് ഇവിടെ പറയുന്ന ആരൊക്കെയാണ്? മഹാരഥന്മാർ എന്ന് ഉദ്ദേശിക്കുന്നത് 35-ാമത്തെ ശ്ലോകം. ദുര്യോധനൻ, കർണൻ. മഹാരഥന്മാർ എന്ന് പറയുന്നത് ഇവരുടെ കൗരവരുടെ സൈഡിലുള്ള ദുര്യോധനൻ, കർണന് പോലുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവര് എന്താണ് വിചാരിക്കുക? നീ ഭയന്നു പോകും. അപ്പം നമ്മളുടെ ഇന്റൻഷൻ എന്താണ്, എന്തുകൊണ്ടാണ് നമ്മൾ അത് ചെയ്തതെന്ന് ആരും കാണില്ല. നമ്മളുടെ പ്രവൃത്തിയാണ് മറ്റുള്ളവർ കാണുന്നത്. എന്നിട്ട് പ്രവൃത്തി കണ്ടിട്ട് അവർ അവരുടെ അവബോധത്തിൽ അതിനൊരു കൺക്ലൂഷൻ കൊടുക്കും. അല്ലാതെ നമ്മളുടെ ശുദ്ധ ഹൃദയവും നമ്മൾ ഏത് അവബോധത്തിലാണ് പ്രവർത്തിച്ചതെന്നും മറ്റുള്ളവർ കാണില്ല. അവരെ കണ്ണിൽ എന്താ കാണുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മം അത് അവരുടെ തലത്തിൽ ചിന്തിച്ച് അവരതിനൊരു കൺക്ലൂഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മറ്റുള്ളവർ ചെയ്യും. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യണം എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പല രീതിയിൽ അർജുനനെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. പക്ഷെ ഇത് സാധാരണ ജനങ്ങൾ അങ്ങനെ, പക്ഷെ ഒരു ഭക്തൻ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരാളെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടുടനെ ജഡ്ജ് ചെയ്യാൻ പാടില്ല. അതൊരു ഭക്തന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് പറയും. ആ വ്യക്തി എന്തെങ്കിലും ഒരു തെറ്റായ പ്രവൃത്തി ചെയ്താൽ അവന്റെ സാഹചര്യവും അവന്റെ അവബോധവും ഒക്കെ മനസ്സിലാക്കി അതിനെ സഹായിക്കുകയാണ്, അവനെ ഉയർത്താൻ സഹായിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇവനെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് അടിച്ചു താഴ്ത്തുകയല്ല ചെയ്യുന്നത്. അത് സാധാ കർമ്മികളുടെ തലമാണ്. അവരവരുടെ തലത്തിലേക്ക് അടിച്ചു താഴ്ത്തും. അതുകൊണ്ട് ഭക്തന്മാർ ആരെയും ജഡ്ജ് ചെയ്യരുത്. ഇവിടെ ഈ മഹാരഥരായിട്ടുള്ളവരെന്താ ചെയ്യുന്നത്? അവര് അർജുനന്റെ ഇന്റൻഷൻ ഒന്നും നോക്കില്ല. അവരുടെ തലത്തിൽ നോക്കുമ്പോൾ അർജുനൻ പേടിച്ചു പോയി ഓടി എന്നേ കരുതുകയുള്ളൂ. അവാച്യവാദാംശ ബഹൂൻ വാദിഷ്യതി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അല്ലേ? ദുഃഖിതമായിട്ട്, ഇതിലും ദുഃഖിതമായിട്ട് എന്തുണ്ടാകാനാണ് അർജുനോട് പറയുന്നു. ഇപ്പം ശത്രുക്കള് പല വാക്കുകളും അല്ലെ കെട്ടിച്ചമയ്ക്കും. കൂടുതലും ഇപ്പൊ നമ്മൾ ന്യൂസ് ഒക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും സംഭവിച്ചതിനേക്കാൾ ഒരുപാട് ശരിക്കുള്ള ന്യൂസ് ആയിരിക്കില്ല. അതിനകത്ത് ഒരുപാട് മസാല ചേർത്തുള്ള ന്യൂസ് ആയിരിക്കും കിട്ടുക. അപ്പം പല ആയിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്ത് ആൾക്കാർ പലതും പറഞ്ഞുണ്ടാകും. അതുപോലെ ശത്രുക്കൾ നിന്നെ പറ്റി പല പഴിയും പറയും.
നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലും ദുഃഖകരമായിട്ട് ഒരു ക്ഷത്രിയനായിട്ടുള്ള അർജുനൻ ഇതിലും ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനേക്കാളും അവരുടെ മാന്യത എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യം കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഇതുപോലെ അപമാനിച്ചാൽ ഇതിലും ദുഃഖകരമായിട്ട് എന്താണുള്ളത്? അപ്പൊ അർജുനന്റെ ആ അനുകമ്പയെ പല രീതിയിൽ ഭഗവാൻ ഖണ്ഡിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. 37ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. കൗന്ദേയ തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. അപ്പൊ നമ്മൾ നോക്കിക്കേ, എത്ര വട്ടമാണ് ഭഗവാൻ പറഞ്ഞത് എഴുന്നേൽക്കൂ, നീ യുദ്ധം ചെയ്യൂ, എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ. നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളൊക്കെ നോക്കിയാൽ കാണാം, പല സ്ഥലത്തിലും ഭഗവാൻ പറയുന്നു നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ ഫൈനലായിട്ട് പറയുകയാണ്. ഫൈനൽ എന്ന് പറഞ്ഞാൽ ഈ കർമ്മകാണ്ഡ സെക്ഷനിൽ വരുന്ന ആ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയാണ്, എന്തായാലും യുദ്ധത്തിൽ ഒന്നെങ്കിൽ ജയിക്കും അല്ലെങ്കിൽ തോൽക്കും. കൊല്ലപ്പെട്ടാൽ നീ എന്തായാലും സ്വർഗത്ത് പോകും, വിജയിച്ചാൽ നിനക്ക് ഈ സാമ്രാജ്യം നേടാം. അതുകൊണ്ട് നീ എണീറ്റ് യുദ്ധം ചെയ്യൂ അർജുന. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പോ ഈ 38ാമത്തെ ശ്ലോകം വരുമ്പോ ഭഗവാൻ അടുത്ത തലത്തിലേക്കുള്ള ചർച്ചയിലേക്ക് കടക്കുകയാണ്. അപ്പൊ അടുത്ത തലത്തിലേക്കുള്ള ചർച്ച എന്ന് പറയുമ്പോൾ എന്താണ് അടുത്ത തലം? കാരണം ഇപ്പൊ കർമ്മകാണ്ഡത്തിനെ ഫൈനലാക്കി ഭഗവാൻ പറഞ്ഞു. ഇനി ഭഗവാൻ ആ ഡിസ്കഷനെ ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് കൊണ്ടുപോവാണ്. ആദ്യം ആത്മാവിന്റെ കാര്യമൊക്കെ പറഞ്ഞു, പിന്നെ കർമ്മകാണ്ഡത്തെ കുറിച്ച് പറഞ്ഞു, ഇനി അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോവാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കാരണം? എത്ര വട്ടം ഭഗവാൻ പറഞ്ഞു എഴുന്നേൽക്കൂ യുദ്ധം ചെയ്യൂ, എഴുന്നേൽക്കൂ യുദ്ധം ചെയ്യൂ. അർജുനൻ എന്താ ചെയ്യുന്നത്? എണീറ്റ് യുദ്ധം ചെയ്യുന്നു. അർജുനൻ ഇപ്പോഴും അവിടെ ഗാണ്ഡീവം താഴെ വെച്ച് ഇരിപ്പ് തന്നെയാണ്. ഭഗവാൻ ഇതൊക്കെ പറഞ്ഞിട്ടും അർജുനന് മാറ്റമില്ല. അപ്പൊ ഭഗവാൻ അടുത്ത ലെവലിലേക്ക് പോവുകയാണ്. അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ 39 തൊട്ടുള്ള ശ്ലോകങ്ങള് നിഷ്കാമ കർമ്മയോഗയിലേക്ക് കടക്കുകയാണ് ഭഗവാൻ. അപ്പൊ ഇത് കർമ്മകാണ്ഡം, ഈ ഒരു ശ്ലോകത്തോടു കൂടി കർമ്മകാണ്ഡം തീരും. അപ്പൊ 38 എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ വരികയാണ്. നിഷ്കാമ കർമ്മയോഗ അല്ലെങ്കിൽ ബുദ്ധിയോഗ, ഇങ്ങനെ ബുദ്ധിയോഗ അല്ലെങ്കിൽ നിഷ്കാമ കർമ്മയോഗ, അതിലേക്കുള്ള ട്രാൻസിഷൻ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന ശ്ലോകം. അപ്പൊ ഈ 38ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ഇവിടെ പറയുന്നല്ലേ ദ്വന്ദ്ങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ ഈ ദ്വന്ദ്ങ്ങൾ എന്ന് പറയുമ്പോ? നമുക്ക് ഇതിനകത്ത് കുറച്ച് ദ്വന്ദ്ങ്ങൾ കാണാം. ജയം സുഖം ദുഃഖം, രണ്ട് തരത്തില് ലാഭം നഷ്ടം, സന്തോഷം സങ്കടം, അങ്ങനെ സന്തുഷ്ടി, സന്താപം, നഷ്ടം, ലാഭം, ജയം, തോൽവി, അല്ലെ? അപ്പൊ ഈ ദ്വന്ദ്ങ്ങളെ കുറിച്ച് നീ ഓർക്കരുത്. അപ്പൊ യുദ്ധം എന്റെ കർത്തവ്യം എന്ന നിലയിൽ നീ യുദ്ധം ചെയ്യുക, അതിന്റെ ഫലം നീ നോക്കണ്ട. അങ്ങനെ ചെയ്താൽ നിനക്ക് പാപമേൽക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവാർത്ഥമാണ് ഇവിടെ പറയുന്നത്. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യണമെന്ന് പറയുന്നത് കൊണ്ട് കൃഷ്ണന്റെ അഭീഷ്ടം അതാണെന്നർത്ഥം. അപ്പൊ ഭഗവാൻ അതാണ് ആഗ്രഹിക്കുന്നത്. എന്താണ്? യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക. സ്വന്തം ഇന്ദ്രിയ സുഖത്തിനായി ചെയ്യുന്ന കർമ്മം സത്വഗുണത്തോടു കൂടിയായാലും രജോ ഗുണത്തോടു കൂടിയായാലും ശുഭാശുഭ ഫലങ്ങൾക്ക് വിധേയമാകുന്നു. അപ്പൊ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന്റെ ഫലം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നു. അപ്പൊ സത്വഗുണത്തിലായാലും രജോ ഗുണത്തിലായാലും അതിനകത്ത് നമുക്ക് ശുഭ അശുഭ, നല്ലതും ചീത്തതായിട്ടുള്ള ഫലങ്ങൾക്ക് നമ്മൾ വിധേയരാവുകയാണ്. എന്നാൽ കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല.
ഇതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തില് നമ്മളെ ഇപ്പൊ അർജുനൻ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ, അതായത് രണ്ടായാലും നിനക്ക് ഇന്ദ്രിയ സംതൃപ്തിയാണല്ലോ, തോറ്റാലും നിനക്ക് ഇന്ദ്രിയ സംതൃപ്തി നേടാം, സ്വർഗത്ത് പോയി ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താം, ജയിച്ചാലും നിനക്ക് രാജ്യം സ്വീകരിച്ച് ഇന്ദ്രിയ സംതൃപ്തി നേടാം. പക്ഷെ അടുത്ത ട്രാൻസിഷനിലോട്ട് ഭഗവാൻ പോവുകയാണ്. എന്താണ്? ഇതൊന്നും ലാഭമോ നഷ്ടമോ തോൽവിയോ ഇതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, അപ്പോൾ നിന്നെ പാപം ഏൽക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതായത് നമ്മള് കൃഷ്ണാവബോധത്തിൽ പോണം. അതാണ് പ്രഭുപാദരുടെ ഭാവാർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാം കൃഷ്ണാവബോധമായിട്ട് ഭക്തിയോഗയായിട്ട് കണക്ട് ചെയ്താണ് എല്ലാത്തിനും എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. അതാ പ്രഭുപാദർ ഇവിടെ പറയുന്നത്, കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനത്തിൽ മുഴുകിയാൽ നമുക്ക് മറ്റാരോടും ഒരു കടപ്പാടും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സർവകർമ്മങ്ങൾ ഉപേക്ഷിച്ച് കൃഷ്ണന് മുകുന്ദന് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്തവന് ദേവന്മാരോടോ ഋഷികളോടോ പൊതുജനങ്ങളോടോ ബന്ധുക്കളോടോ പിതൃജനങ്ങളോടോ മാനവ സമുദായത്തോട് തന്നെയോ കടപ്പാടൊന്നുമില്ല എന്ന് ഭാഗവതത്തിൽ 11-ാമത്തെ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായം 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇനി ഇതിന്റെ കണ്ടിന്യൂഷൻ, ഇതിനെ കൂടുതൽ വിശദീകരിച്ചാണ് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ആ ഒരു ട്രാൻസിഷനിലോട്ട് വരുന്നു, അതാണ് പ്രധാനമായിട്ട്. ഇനി അടുത്ത 39 തൊട്ട് 53 വരെയുള്ള ശ്ലോകങ്ങള് ബലദേവ് വിദ്യാഭൂഷൺ തന്ന ഒരു ഹെഡിങ് ആണ് നിഷ്കാമ കർമ്മയോഗ അല്ലെങ്കിൽ ബുദ്ധിയോഗ. അതാണ് 39 തൊട്ടുള്ള ശ്ലോകങ്ങളാണ് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. 39 തൊട്ട് 53 വരെയുള്ള ശ്ലോകം നിഷ്കാമ കർമ്മയോഗ അല്ലെങ്കിൽ ബുദ്ധിയോഗ. അപ്പോ നിഷ്കാമ കർമ്മയോഗ ബുദ്ധിയോഗ എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ബുദ്ധിയോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷ്കാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ ഒന്നും ആഗ്രഹിക്കാതെയുള്ള കർമ്മം. നിഷ്കാമ കാമം, അതായത് ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം. അത് അപ്പൊ ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം എന്ന് പറയുമ്പോൾ അപ്പൊ അത് 2 തലത്തിൽ വരും. ഒന്ന് ജ്ഞാന ബേസ് ചെയ്തും മറ്റൊന്ന് ഭക്തിയെ ബേസ് ചെയ്തും. ജ്ഞാനത്തിന്റെ തലത്തിൽ ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ജ്ഞാനമുണ്ട്. അതായത് എന്ത് ജ്ഞാനമാണുള്ളത്? ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നുള്ള ജ്ഞാനമുണ്ട്. ആ ജ്ഞാനമുള്ളത് കൊണ്ട് എനിക്ക് ഭൗതികമായിട്ടുള്ളതിലൊന്നും ആസക്തിയില്ല. അതുകൊണ്ട് എനിക്ക് മുക്തിയിലേക്ക് പോകണം. ഇത്രയേ ഉള്ളൂ. ജ്ഞാനത്തിൽ വരുമ്പോ അത്രയേ ഉള്ളൂ. പക്ഷെ ഭക്തിയിൽ വരുമ്പോ അത് എങ്ങനെയാവും? ഭക്തിയിൽ വരുമ്പോ നമുക്ക് ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം എന്താണ്? ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. കൂടാതെ ഒരു കാര്യം കൂടെ നമുക്കറിയാം. ഈ ആത്മാവ് ആരാന്നും കൂടെ അറിയാം ഭക്തിയുള്ളവർക്ക്. ഭഗവാന്റെ ദാസനാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസനാണ്. പക്ഷെ ജ്ഞാനം മാത്രം ഉള്ളവർക്ക് ഈ ഭഗവാന്റെ അംശമാണെന്നും ഭഗവാന്റെ ദാസനാണെന്നും അറിയില്ല. ഞാൻ ആത്മാവാണെന്നേ അറിയത്തുള്ളൂ. പക്ഷെ ഭക്തിയിൽ വരുമ്പോ അവർക്ക് ഈ 2 കാര്യം എക്സ്ട്രാ അറിയാം. ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസനാണ്. അപ്പോ ആ ദാസനായ മനസ്സിലായതുകൊണ്ട് അവർക്ക് എന്താണ്? ഭൗതികമായിട്ടൊന്നും ആസക്തിയില്ല. മറ്റവർക്കും ഭൗതികമായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ല. പക്ഷെ ഭക്തിയുള്ളവർ എന്ത് ചെയ്യും? ഭൗതികമായിട്ട് ആസക്തി ഇല്ല, പക്ഷെ ആത്മീയമായിട്ടുള്ള ആസക്തി ഉണ്ടാവും. അതായത് ഭഗവാനെ സേവിക്കാൻ, ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ആസക്തി ഉണ്ടാവും. ഓക്കെ, ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? ജ്ഞാനം മാത്രം ഉണ്ടെങ്കിൽ ഞാൻ ആത്മാവാന്നറിയാം, അപ്പൊ ഭൗതികമായിട്ടുള്ള എന്താ നെയ്തി എനിക്കിതൊന്നും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ ഒരു പൈസ കൊടുത്താലും എനിക്കിതൊന്നും വേണ്ട, ഇതൊന്നും ആത്മാവിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഒരു ഭക്തന് പൈസ കിട്ടുമ്പോ എന്ത് ചെയ്യും? അത് ഭഗവാന്റെ കാര്യത്തിന് ഉപയോഗിക്കും. ഭഗവാന്റെ കാര്യത്തിന് ഉപയോഗിക്കും. അതായത് ഭക്തന് ഭൗതികമായിട്ട് ഒന്നിനും അറ്റാച്ച്മെന്റ് ഇല്ല, പക്ഷെ അത് ഭഗവത് സേവനത്തിന് വേണ്ടി അതിനെ ഉപയോഗിക്കും, അല്ലെ യുക്ത വൈരാഗ്യം ചെയ്യും. ആ ഒരു ഡിഫറൻസ്. ഇനി ജ്ഞാനം മാത്രമുള്ള വ്യക്തിക്ക് അവരുടെ ലക്ഷ്യം മുക്തിയാണ്. എന്നാൽ ഒരു ഭക്തന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനോടുള്ള പ്രേമഭക്തി. അപ്പൊ ആ ഒരു ഡിഫറൻസ്. അപ്പൊ ഇതെല്ലാം നിഷ്കാമ കർമ്മയാണ്. പക്ഷെ നമ്മൾ പറയുന്ന നിഷ്കാമ കർമ്മയോഗ ഭക്തിയുടെ തലത്തിലുള്ള നിഷ്കാമ കർമ്മയോഗയാണ് നമുക്ക് പ്രഭുപാദര് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ ഒരു മായാവാദി ഇത് വായിക്കുമ്പോൾ അവരുടെ
മറ്റേ ജ്ഞാനം മാത്രം വെച്ചിട്ടായിരിക്കും അവർ ചിന്തിക്കുന്നത്. നമുക്ക് പ്രഭുപാദർ ഉള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാവും നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കർമ്മം ചെയ്താലും അതിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ ഫലത്തെ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാം. മറ്റൊരു ആ ഫലത്തെ ആഗ്രഹിക്കുന്നില്ല, ഡിറ്റാച്ച്ഡ് ആണ്. പക്ഷെ ഒരു ഭക്തന് ആ ഫലത്തെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം എന്നുള്ള തലത്തിലേക്ക് ഉയരുന്നു. ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ 39-ാമത്തെ ശ്ലോകം. ഏഷാ തേ അഭിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അപ്പോ ഇവിടെ ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അതായത് കർമ്മബന്ധം പ്രഹാസ്യസി എന്ന് പറഞ്ഞാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും വിമുക്തനാവാം. ഇപ്പോഴാണ് ഇതുവരെ അപഗ്രഥനാത്മകമായ, അതായത് എന്താ ഈ അനലിറ്റിക്കൽ സ്റ്റഡി എന്ന് പറയും, സാഖ്യ ഫിലോസഫിയാണ് ഇതുവരെ പറഞ്ഞത്. അതായത് നമ്മൾ ഈ മാറ്റർ അല്ല, ഈ ആത്മാവാണ്, ആത്മാവിന് മരണമില്ല, ആത്മാവ് നിത്യനാണ്, ശാശ്വതനാണ്, ആത്മാവിനെ ചലിപ്പിക്കാൻ പറ്റില്ല, ആത്മാവിന് മാറ്റം വരില്ല, ഒരു ശരീരത്തിൽ മറ്റേത് പോകും, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ഈ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അതാണ് നിഷ്കാമ കർമ്മം. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. ഈ ശ്ലോകത്തിൽ എവിടെയാണ് ഭഗവാൻ കേൾക്കൂ എന്ന് പറയുന്നത്? ഒരു വാക്ക്, ശൃണു. ശൃണു, നീ കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധം പ്രഹാസ്യസി, നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഇവിടെ നമുക്ക് ഭാവാർത്ഥത്തിൽ നോക്കുമ്പോൾ നിരുക്തി എന്ന വൈദിക നിഘണ്ടു പ്രകാരം സാഖ്യം എന്നതിനർത്ഥം വിശദമായി പ്രതിപാദിക്കുന്നത് എന്നാണ്. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യം. യോഗം ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതത്രേ. അപ്പോ അർജുനൻ ഇങ്ങനെ കുറെ പറഞ്ഞല്ലോ, എൻ്റെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ തൻ്റെ സഹോദരങ്ങളാണ്, അവരെ കീഴടക്കിയിട്ട് എനിക്ക് രാജ്യമൊന്നും വേണ്ട, അവരെ വധിക്കാതിരിക്കുന്നതാണ് എനിക്ക് കൂടുതൽ സന്തോഷം എന്നൊക്കെ പറയുമ്പോൾ അത് അർജുനന്റെ ഇന്ദ്രിയ സംതൃപ്തിയാണ്. അർജുനൻ അത് ആഗ്രഹിക്കുന്നത്, എനിക്ക് സമാധാനം, എൻ്റെ ഇഷ്ടം, എനിക്ക് അതാണ് ഇഷ്ടം എന്നുള്ള രീതിയിലാണ് അർജുനൻ പറയുന്നത്. അതൊരിക്കലും ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുമല്ല. അർജുനൻ ഒരു ഫലം ഉണ്ടപ്പോ. സാധാരണ വ്യക്തികൾ കാക്കുമ്പോൾ വിചാരിക്കും വലിയ മഹാമനസ്കനാണ്. അപ്പൊ ഭഗവാൻ അതിനെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. നീ ഇവിടെ എന്താണ്, നീ ഫലം പ്രതീക്ഷിച്ചാണ് ഈ യുദ്ധം ചെയ്യാതിരിക്കുന്നത്. കാരണം നീ ഹാപ്പി ആവും അല്ലെ? അർജുനന് സ്വന്തമായിട്ടൊരു സംതൃപ്തി വരില്ലേ, യുദ്ധം ചെയ്യാതിരിക്കുന്നു, ഇവരെ ആരെയും കൊന്നില്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഈ രണ്ടു വിധത്തിലായാലും ഇന്ദ്രിയ സുഖമാണ് അടിസ്ഥാന തത്വം. അപ്പൊ അർജുനൻ ഈ തീരുമാനം, യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനം, അത് അർജുനന്റെ ഇന്ദ്രിയ സംതൃപ്തിയാണ്. ബന്ധുക്കളെ ജീവനോടെ കാണുന്നതിലുള്ള സന്തോഷം, അവയെ ജയിക്കുന്നതിലുള്ള സന്തോഷത്തിനും നിദാനം വ്യക്തിഗതമായ സുഖാനുഭൂതി. അപ്പൊ അർജുനന്റെ വ്യക്തിഗത സുഖാനുഭൂതി കൊണ്ടാണ് ഈ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. ഒരു പക്ഷേ ജ്ഞാനത്തെയും കർത്തവ്യത്തെയും അതിനായി ബലി കഴിക്കേണ്ടി വന്നാൽ കൂടി മുത്തച്ഛന്റെ ശരീരത്തെ കൊല്ലുന്നത് കൊണ്ട് ആത്മാവ് കൊല്ലപ്പെടുന്നില്ല എന്ന് കൃഷ്ണൻ വ്യക്തമാക്കുകയാണ്. താൻ ഉൾപ്പെടെയുള്ളവരെയെല്ലാം ശാശ്വതരായ വ്യക്തികളെന്ന് ഭഗവാൻ പറയുന്നു. അവർ പണ്ട് മുതൽക്കേ വ്യക്തികളായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ, ഭാവിയിൽ വ്യക്തിത്വത്തോടെ വർത്തിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നാം എല്ലാം വ്യക്തിത്വമുള്ള ശാശ്വതരായ ആത്മാക്കളാണ്. ഇപ്പൊ ഭഗവാൻ പിന്നെ അവസാനം ഇവിടെ പറയുന്നു, ഭഗവാനിൽ ലയിച്ചു ചേരാനുള്ള ജീവജാലങ്ങളുടെ ഈ മനോഭാവം മോക്ഷപ്രാപ്തിയോളം നിലനിൽക്കുന്നു. ഇനി അടുത്ത തലത്തിലുള്ള ആൾക്കാരെന്താണ്? ഈ മുക്തി എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ഈ കപില സിദ്ധാന്തം. ഈ കലിയുഗത്തില് എയ്ത്തിസ്റ്റ് ആയിട്ടൊരു കപിലനുണ്ട്. പക്ഷെ നമ്മൾ ഭാഗവതത്തിൽ പറയുന്ന കപിലൻ ആരാണ്? ആരുടെ മകനാണ്? ദേവഹൂതിയുടെ മകൻ. ദേവഹൂതിയുടെ മകൻ. ദേവഹൂതിയുടെ മകൻ കപിലൻ.
സാഖ്യ തത്വം പറയുന്നുണ്ട്. പക്ഷെ ആ സാഖ്യതത്വം ഭക്തിയിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇനി മറ്റൊരു കപിലൻ, കലിയുഗത്തിൽ ഒരു എയ്ത്തിസ്റ്റ് ആയിട്ടുള്ള ഒരു കപിലൻ വന്നിട്ടുണ്ട്, നിരീശ്വരവാദി ആയിട്ടുള്ള ഒരു കപിലൻ. അവിടെയും സാഖ്യം പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഇത് പറയുമ്പോൾ പറയും, സാഖ്യം നാസ്തികനായ കപിലന്റെ സാഖ്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. നാസ്തിക കപിലന്റെ സാഖ്യത്തിന് എത്രയോ മുൻപ് തന്നെ കൃഷ്ണന്റെ അവതാരമായ യഥാർത്ഥ കപില മഹർഷി സാഖ്യ സിദ്ധാന്തം തന്റെ മാതാവായ ദേവഹൂതിക്ക് ഉപദേശിച്ചതായി ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ സദാ ക്രിയാത്മകനാണ്. അദ്ദേഹം പ്രകൃതിയെ വീക്ഷിക്കുന്നത് കൊണ്ട് സൃഷ്ടി നടത്തുന്നു. ഇതാണ് കപില സിദ്ധാന്തം. വേദങ്ങളും ഭഗവത്ഗീതയും ഇതിന് അനുകൂലിക്കുന്നു. ഭഗവത് വീക്ഷണമേറ്റ പ്രകൃതി അണുമാത്രമായ ജീവജാലങ്ങളെ ഉൾക്കൊള്ളുന്നു എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ പറയുന്നത്, ഭഗവാനിൽ ലയിച്ചു ചേരാനുള്ള ജീവജാലങ്ങളുടെ ഈ മനോഭാവം മോക്ഷപ്രാപ്തിയോളം നിലനിൽക്കുന്നു. ഇതാണ് ഇന്ദ്രിയ സുഖാനുഭൂതിയുടെ മായയുടെ അവസാനത്തെ കെണി, അല്ലെ? ലാസ്റ്റ് സ്നെയർ ഓഫ് മായ എന്നാണ് പറയുന്നത് മായാവാദികളുടെ തത്വത്തിനെ. മായാവാദികൾ എന്താ ചിന്തിക്കുന്നത്? എന്താ ചിന്തിക്കുന്ന മായാവാദികളുടെ ലക്ഷ്യം എന്താ? ഭഗവാനിൽ ലയിച്ചു ചേരണം. ലയിച്ചു ചേർന്ന് ഞാനും ഈശ്വരനായി എന്നുള്ള തത്വമാണ് മായാവാദികൾക്കുള്ളത്. അത് മായയുടെ അവസാനത്തെ കെണിയാണ്. അത് ഞാൻ ഈശ്വരനാണ് എന്നുള്ള തോന്നൽ. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിലും താല്പര്യം കാണില്ല. അപ്പോ എന്താ, ഇന്ദ്രിയ സംതൃപ്തി ഒന്നും അങ്ങനെ നോക്കും. പക്ഷെ അവരുടെ ലക്ഷ്യം, അവരുടെ ഏറ്റവും വലിയ ഇന്ദ്രിയ സംതൃപ്തി എന്ന് പറയുന്നത്, ഞാൻ നാളെ ഈശ്വരനാകും, ഞാനും നാരായണനാകും, നീയും നാരായണനാണ്, ഞാനും നാരായണനാണ്, നമ്മളെല്ലാം നാരായണാന്നുള്ള ആ ഒരു തത്വം. പക്ഷെ അതെന്താണ്? അത് പെർമനന്റ് അല്ലല്ലേ? അപ്പോ ജന്മാന്തരങ്ങളോളം ബഹുനാം ജന്മനാമന്തേ, കുറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അവരും മനസ്സിലാക്കുന്നത് വാസുദേവ സർവമിതി, വാസുദേവനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ വാസുദേവനാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ പിന്നീട് ഇവിടെ അവസാനം പറയുന്നുണ്ട്, ബുദ്ധിയോഗ സിദ്ധാന്തം അനുസരിച്ച് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ആ തൊഴിൽ എത്രമാത്രം ക്ലേശകരമായിരുന്നാലും ദിവ്യമായ ആനന്ദാനുഭൂതി അനുഭവപ്പെടും. അപ്പൊ ഭഗവാൻ ഇവിടെ ബുദ്ധിയോഗ അടുത്ത ലെവലിലേക്ക് ചർച്ച ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ നിഷ്കാമ കർമ്മയോഗയാണ്. അപ്പൊ ഈ നിഷ്കാമ കർമ്മയോഗത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രഭുപാദർ ഇവിടെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഭാവാർത്ഥം തന്നിട്ടുള്ളത്. അതിന് അവസാനം പറയുന്നുണ്ട്, ബുദ്ധിയോഗമാണ്. ബുദ്ധിയോഗം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇഷ്ടമല്ല, ഭഗവാൻ എന്താണോ സംതൃപ്തി, അതിന് നമുക്ക് ഒരുപാട് ക്ലേശങ്ങളൊക്കെ വരും. പക്ഷെ ആ ക്ലേശങ്ങളൊക്കെ ആ ഒരു ആനന്ദമായി കാണും. ആ ക്ലേശങ്ങളൊന്നും ഒരു ബുദ്ധിമുട്ടായി കാണില്ല. അതാണ് യഥാർത്ഥത്തില് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും അത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുക. അത് ക്ലേശകരമായിരിക്കും, എന്നാലും നമ്മൾ അതിൽ ആനന്ദം കാണും. അത് ബുദ്ധിയോഗമാണ്. അപ്പൊ അർജുനനെ ഉപദേശിക്കുന്നത് എന്താണ്? അർജുന, നിനക്ക് യുദ്ധം ചെയ്യുന്നത് അത്ര ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ അത് എന്റെ സംതൃപ്തിക്ക് വേണ്ടി നീ അത് ചെയ്യൂ. ഭഗവാൻ അതാണ് സംതൃപ്തി. അതുകൊണ്ട് ക്ലേശകരമാണെങ്കിലും നീ അത് ചെയ്യൂ എന്നുള്ള തലത്തില് പറയാണ്. അടുത്ത നമുക്ക് ഈ 40ാമത്തെ ശ്ലോകം. ഇത് നല്ല ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണ് അല്ലെ? നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ? ഇത് മലയാളത്തിലാണ് നമുക്ക് ലാഭമോ എന്ന് ഉള്ളത്. ശരിക്കും ഇംഗ്ലീഷിൽ പറയുന്നത് നഷ്ടമോ ഡിമിന്യൂഷൻ എന്ന് പറഞ്ഞ, അതായത് കുറവോ ഇല്ല, നഷ്ടമോ കുറവോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്ക് ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അതായത് ബുദ്ധിയോഗത്തിന്റെ പ്രയോജനമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ബുദ്ധിയോഗം നീ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിലെന്താണ്? ഒരു ഈ വഴിക്ക് ചെറുതായിട്ട് നമ്മൾ ചെയ്താലും, അല്ലെ? ഭക്തിയിൽ നമ്മൾ സ്വല്പം അഭ്യാസം, നമ്മൾ എപ്പോഴും പറയും, നമ്മൾ പ്രീച്ച് ചെയ്യുമ്പം പുതിയതായിട്ട് വരുന്നവരെടുത്ത് പറയുന്നത്, ഇതിൽ ഒരു നഷ്ടമില്ല, നിങ്ങൾ ഒരു വട്ടം നാമം ജപിച്ചാൽ പോലും അത് നമ്മളെ മഹാഭയത്തിൽ നിന്നും രക്ഷിക്കും. അപ്പൊ എന്താണ് ഈ മഹാഭയം എന്ന് പറയുന്നത്? ഇവിടെ പറയുന്നുണ്ടല്ലോ, ജന്മമൃത്യു ജരാവ്യാധി.
മരണഭയം. മരണഭയം. മരണഭയമല്ല, കുറച്ചുകൂടെ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ മരിക്കും. മരിച്ചു കഴിഞ്ഞിട്ട് ഏത് എവിടെ ജന്മ എത്തുന്നത്? ഞാൻ ഏ? അടുത്ത ജന്മം എന്തായിരിക്കും എന്നുള്ളത്. അടുത്ത ജന്മം എങ്ങോട്ട് പോവരുത്? ഇങ്ങോട്ട്. താഴെ നരകത്തിൽ പോയത്. താഴ്ന്ന യോനിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. മനുഷ്യ ജന്മത്തിൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാൻ പറ്റൂ, ഭക്തി ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതിൽ നമ്മൾ താഴത്തെ യോനിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സൈക്കിള് കഴിഞ്ഞേ ഒരു മനുഷ്യജന്മം കിട്ടുകയുള്ളൂ. അപ്പൊ ആ ഭയം ഒരിക്കലും ഈ ബുദ്ധിയോഗം അല്ലെങ്കിൽ ഈ ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ആ ഭയം വരില്ല. കാരണം അവരൊരിക്കലും താഴത്തെ യോനിയിലേക്ക് കടക്കില്ല. ആ മഹാഭയത്തിൽ നിന്നും രക്ഷ നേടുന്നു. പക്ഷെ നമുക്കറിയാം, ഭാഗവതത്തില് ഒരു വലിയ ഭക്തൻ, ഭാവഭക്തിയിലെത്തിയ ഒരു ഭക്തനാണ്. അടുത്ത ജന്മം താഴത്തെ യോനിയിലേക്ക് പോയി. അതാരാണ്? ജഡഭരതന്. ഭരത മഹാരാജാവ് അല്ലെ? ജഡഭരതന് തൊട്ടു മുമ്പുള്ള ജന്മം അദ്ദേഹം ഒരു മാനായിട്ട് പോയല്ലേ. അപ്പൊ അതൊക്കെ ആ ഭക്തരിൽ കൂടെ നമുക്ക് തരുന്ന ഉദാഹരണമാണ്. നമ്മൾ അവസാന നിമിഷം എന്താണോ ചിന്തിക്കുന്നത് അപ്പൊ അതിലേക്ക് പോകും. അപ്പൊ അത്രയും ഭക്തിയിൽ, ആ ഭാവഭക്തിയിലെത്തിയ ഭക്തനാണ് ഒരു മൃഗത്തിന്റെ ശരീരത്തിലേക്ക് പോകേണ്ടി വന്നത്. അപ്പൊ ഭക്തിയില് എത്തിയാലും നമുക്ക് വീഴ്ച സംഭവിക്കാം. അതുകൊണ്ട് നമുക്കൊരു മുൻകരുതലോടുകൂടി അവിടെ തരുന്നതാണ് ആ ഭാഗത്ത്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് നമ്മൾ ചെറുതായിട്ടെങ്കിലും ഭക്തി ചെയ്താൽ മഹാഭയത്തിൽ നിന്നും, അതായത് താഴ്ന്ന യോനിയിലേക്ക് പോകുന്നതിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അതായത് നമ്മൾ ഈ ജന്മം 1% ഭക്തി ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജന്മം നമുക്ക് ആ ഭക്തി ചെയ്യാൻ പറ്റുന്ന ആ 1% നഷ്ടമാകത്തില്ല. ബാക്കി 2 തൊട്ട് നമുക്ക് തുടങ്ങാം അല്ലെ? നമ്മളൊക്കെ അപ്പോ എത്രയോ ജന്മങ്ങൾ നമ്മൾ എന്തൊക്കെയോ ഭക്തി ചെയ്താണ് നമുക്കിപ്പോ ഈ ഒരു തലത്തില് ഇങ്ങനെ ഭഗവാന്റെ നാമവും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഈ ഭക്തി സേവനം ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചത്. അപ്പൊ കഴിഞ്ഞ ജന്മം ചെയ്തത് കൊണ്ട് നമുക്ക് ഈ ജന്മം കുറെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ ചില ഭക്തരെ കാണില്ലേ, വന്ന് പെട്ടെന്ന് തന്നെ 16 മാലയിലെത്തും. 16 മാലയിലെത്തും, പെട്ടെന്ന് ശ്ലോകങ്ങൾ പഠിക്കും. അതൊക്കെ കഴിഞ്ഞ ജന്മം അവരിതൊക്കെ ചെയ്തത് കൊണ്ടാണ് ഈ ജന്മം അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ആ ഭക്തി എന്ന് പറഞ്ഞാൽ അതില് ഒരു നഷ്ടവുമില്ല. നമ്മള് കുറച്ച് ചെയ്താലും അത് നമ്മളുടെ കൂടെ വരും. അതല്ലേ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? കൃഷ്ണാബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷം ഒരാളെ കൃഷ്ണാബോധത്തിലേക്ക് നയിക്കും. ആത്മീയോത്കർഷത്തിന് കൂടുതൽ അവസരം കിട്ടാവുന്ന വിധം സംസ്കാര സമ്പന്നമായ ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ പ്രാമുഖ്യമുള്ള ധനിക ഗ്രഹത്തിലോ അടുത്ത ജന്മത്തിൽ മനുഷ്യനായി പിറവിയെടുക്കുവാനെങ്കിലും അയാൾക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് മനുഷ്യനായിട്ടെങ്കിലും ജനിക്കും. അതിന്റെ താഴെ പോകില്ല എന്നാണ് ഈ ശ്ലോകം നമുക്ക് ഉറപ്പ് തരുന്നത്. അതത്രേ കൃഷ്ണാബോധപൂർവകമായ കർമ്മത്തിന്റെ അതുല്യ ശിഷ്ടം. പിന്നെ ഇവിടെ എക്സാമ്പിൾ ആയിട്ട് ഇവിടെ പ്രഭുപാദര് പറയുന്നുണ്ട്, ഭൗതികമായിട്ടുള്ള ഏത് പ്രവൃത്തി ചെയ്താലും അത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അതൊക്കെ നഷ്ടമായി പോകും. ഇതാണ് പറയുന്നത്. ഏതൊരു ഭൗതിക പ്രവൃത്തി ചെയ്താലും നമ്മൾക്ക് അതിനൊരു കംപ്ലീഷൻ ഇല്ലെങ്കിൽ അത് വീണ്ടും നമ്മൾ ഒന്നേന്ന് ചെയ്യേണ്ടി വരും. ഇപ്പൊ നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ LKG UKG പിന്നെ PhD എടുത്തു. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ ഒക്കെ ഒരുപാട് എടുത്തെന്ന് പറഞ്ഞാലും അടുത്ത ജന്മം വീണ്ടും LKG UKG ഒക്കെ പഠിച്ച് വീണ്ടും അത് തന്നെ പഠിക്കേണ്ടി വരും. പക്ഷെ ഒരു ഭക്തനാണെങ്കിൽ ഈ നാമം ജപിക്കുകയും ഭഗവാന്റെ സേവനമൊക്കെ ചെയ്തെങ്കിൽ അവൻ അടുത്ത ജന്മം എന്തായിരിക്കും? ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഒരു ഭക്തന്റെ കുടുംബത്തിലോ ഭക്തി ചെയ്യാൻ അവസരം കിട്ടുന്ന ഒരു തലത്തിൽ അവന് ജന്മം കിട്ടും. പക്ഷെ ഭൗതികമായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്ത് ഏത് തലത്തിലെത്തിയാലും നമ്മുടെ കർമ്മം അനുസരിച്ച് നമ്മൾ ആ പുണ്യവും പാപവും അനുസരിച്ചുള്ള അടുത്ത ജന്മമായിരിക്കും കിട്ടുക. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു തലത്തിലേക്കായിരിക്കും കിട്ടുക. അതാണ് ആ ഒരു കാര്യം ഇവിടെ പ്രഭുപാദര് പറയുന്നുണ്ട്. പിന്നെ ഭാഗവതത്തിലെ ഒരു മനോഹരമായിട്ടൊരു ശ്ലോകം, त्यक्त्वा स्वधर्मं चरणाम्बुजं हरेर् भजन्नपक्वोऽधापदे ततो यदि यत्रा को वा भद्रमभूदमुष्य किं को वार्ताप्तो भजतां स्वधर्मतः.
സ്വധർമ്മം ഉപേക്ഷിച്ച് ഒരാൾ കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്തു എന്നിരിക്കട്ടെ, അയാൾക്ക് എന്ത് നഷ്ടമാണുള്ളത്? നേരെ മറിച്ച് ഭൗതിക പ്രവർത്തനങ്ങൾ ഭംഗിയായി അനുഷ്ഠിച്ചത് കൊണ്ട് അയാൾക്ക് എന്ത് നേടാൻ കഴിയും? അതാണ്, സ്വധർമ്മം ഉപേക്ഷിച്ചാലും അവൻ ഭക്തി ചെയ്താലും അവന് ഒരു നഷ്ടവും ഇല്ല. പക്ഷേ സ്വന്തം എന്താണ് സ്വധർമ്മത്തിൽ മാത്രം, നമ്മുടെ പരമമായ ധർമ്മം ഭക്തിയെ ഉപേക്ഷിച്ച് നമ്മൾ എത്ര വലിയ പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ ഈ ഭൗതിക കാര്യങ്ങൾ ചെയ്താലും അയാൾക്ക് എന്ത് നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. പിന്നീട് ക്രിസ്ത്യൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ലോകം മുഴുവൻ കൈവന്നാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ലാഭമാണുള്ളത്? ക്രിസ്ത്യാനികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതാണ് ഭക്തി എന്ന് പറയുന്നത്. മറ്റുള്ള കർമ്മങ്ങൾ നമ്മൾ എത്ര ഭംഗിയായിട്ട് ചെയ്താലും അതെല്ലാം നശിക്കുന്നതാണ്. ഈ ജന്മം കൊണ്ടെല്ലാം തീരും. നമ്മൾ മരിക്കുമ്പോൾ ഇതൊന്നും, നമ്മളെ ഈ കാണുന്ന ജനങ്ങളും നമ്മളുടെ സൗന്ദര്യവും നമ്മളുടെ ആരോഗ്യവും നമ്മളുടെ സമ്പത്തും ഒന്നും കൂടെ വരില്ല. പക്ഷെ ഭക്തി അത് നമ്മളുടെ ജന്മാന്തരം നമ്മുടെ കൂടെ വരും. നമ്മളെ പൂർണ്ണതയിൽ എത്തുന്നവരെ ആ ഭക്തി നമ്മളെ കൂടെ ഉണ്ടാകും. അതിലൊരു നഷ്ടം ഉണ്ടാകില്ല എന്ന് പറയും. ഇതും പ്രധാനപ്പെട്ട ശ്ലോകമാണ് അല്ലേ? വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്തശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ, ഈ വഴി എന്ന് പറഞ്ഞാൽ ഏത് വഴി? ആത്മീയ വഴി. കൃഷ്ണാബോധം, ഭക്തിയോഗം, ബുദ്ധിയോഗം. ഇതാണ് ബുദ്ധിയോഗം വഴിക്ക്. ബുദ്ധിയോഗം അല്ലെങ്കിൽ നമ്മള് ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ നിഷ്കാമ കർമ്മയോഗം നമ്മൾ ഭക്തിയോഗമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു തന്നെ. ഏകേഹേ ഗുരുനന്ദന അല്ലെ, ഏകേഹേ ഒരേ ലക്ഷ്യം ഒന്നു മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ബഹുശാഖാന്യനന്തശ്ച ബുദ്ധയോ അവ്യവസായിന. അപ്പോ ഈ വ്യവസായാത്മിക എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യവസായാത്മിക ബുദ്ധിയുടെ അർത്ഥം എന്താണ്? ഈ നമ്മുടെ വേർഡ് ടു വേർഡ് മീനിങ്ങിൽ ഇവിടെ എഴുതിയിരിക്കുന്ന കൃഷ്ണാബോധത്തിൽ ഉറച്ചെന്നാണ്. ദൃഢമായ വിശ്വാസം. ജീവിത പൂർണ്ണതയുള്ള ദൃഢവിശ്വാസം. അതിന് വേറൊരു മീനിങ് ഉണ്ട്. വ്യവസായി എന്ന് പറഞ്ഞ ആരാ? കച്ചവടക്കാര്. ആ ഒരു അർത്ഥമുണ്ട്. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ ബിസിനസ് മൈൻഡ്. ഒരു ബിസിനസ്സുകാരന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കച്ചവടക്കാരൻ ഏത് കാര്യം നോക്കിയാലും അവന്റെ ലക്ഷ്യം എന്താണ്? ലാഭം. അവിടെ പൈസയാണല്ലേ, എങ്ങനെ എനിക്ക് പൈസ ഉണ്ടാക്കാം, എങ്ങനെ ലാഭം. അതേപോലെ ഒരു ബുദ്ധിയോഗം കൃഷ്ണാബോധത്തില് അപ്പൊ കൃഷ്ണാബോധത്തിൽ ആ ബുദ്ധിയോഗത്തില് മുന്നോട്ട് പോകുന്ന ആൾക്ക് ഒരേ ഒരു ലക്ഷ്യം, അതായത് ഭക്തി, ഭഗവാന്റെ ഭക്തിയുത സേവനം. ആ ലക്ഷ്യമായിരിക്കണം, ഉറച്ചു നിൽക്കണം, നിശ്ചയദാർഢ്യത്തോടെ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. അപ്പൊ ഇതാണ് കൃഷ്ണാബോധത്തില് മറ്റ് പല പല കാര്യങ്ങളുടെ കൂടെ ഇടയ്ക്ക് കൃഷ്ണാബോധം. അങ്ങനെ പാടില്ല. ഒരേ ലക്ഷ്യത്തിൽ പോണം. അതിനുള്ള നിശ്ചയദാർഢ്യം വേണം. ഇനി കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതാണ്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥവും ഇതിന്റെ കമന്ററി വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഈ ശ്ലോകത്തിന് ഒരു ഭാവാർത്ഥം എഴുതിയിട്ടുണ്ട്. അത് വായിച്ചപ്പോഴാണ് നിനക്ക് ഒരേ ലക്ഷ്യത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് പ്രഭുപാദർക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ കിട്ടിയ ഒരു ശ്ലോകമാണിത്. കാരണം അതിന്റെ പ്രഭുപാദർക്ക് എന്താണ് തന്റെ ഗുരു പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഗുരുവിന്റെ നിർദ്ദേശം കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം അല്ലേ? അപ്പോ ഇവിടെ ഇംഗ്ലീഷുകാരടുത്ത് അവിടെ പോയിട്ട് പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് തന്റെ ഗുരു പലരിടത്തും പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വ്യക്തിയാണ് നമ്മുടെ പ്രഭുപാദർ. അപ്പോൾ പ്രഭുപാദർക്ക്
എത്രയാണ് 1922 ആദ്യമായിട്ട് തൻ്റെ ഗുരുവിനെ കണ്ടപ്പോഴും അതാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം ദീക്ഷ എടുത്തപ്പോഴും അതാണ് പറയുന്നത്. പിന്നീട് അവസാനം അദ്ദേഹത്തിന് തൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയ ഫൈനൽ ഇൻസ്ട്രക്ഷനും അതാണ്. അപ്പോൾ അത് ഒരേ ലക്ഷ്യമായിട്ട് കാണണമെന്ന് ആ ഒരു ഇൻസ്പിറേഷൻ പ്രഭുപാദർക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ കിട്ടി. അങ്ങനെയാണ് അദ്ദേഹം മറ്റൊന്നുമില്ല, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ കണ്ടു, വേറെ ഒന്നും ചിന്തിക്കാതെ എങ്ങനെ എനിക്കിത് പുറത്തേക്ക് അത് പ്രചരിപ്പിക്കാം എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് പോകുന്നു. ആ ഒരു ദൃഢനിശ്ചയം അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ തന്നെ കാണിച്ചു തന്നു. അപ്പൊ നമ്മളുടെ മനസ്സ് ആ ഒരു ലക്ഷ്യത്തിൽ മാത്രമായിട്ട് നിർത്തുക. കൃഷ്ണാബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നിത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് ശ്രദ്ധ ശബ്ദേ വിശ്വാസ കഹേ സുദൃഢ നിശ്ചയ കൃഷ്ണ ഭക്തി കൈലേ സർവ കർമ്മകൃതഹയ. ശ്രേഷ്ഠമായ ഒന്നിൽ ഉറച്ച മനസ്സുണ്ടാവുക എന്നതാണ് വിശ്വാസപദത്തിന്റെ നിർവചനം. കൃഷ്ണാബോധപരങ്ങളായ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കെ ലൗകിക നിയമാനുസൃതമായി കുലപരമ്പരയോടോ മനുഷ്യ സമുദായത്തോടോ രാഷ്ട്രത്തോടോ ഉള്ള കടമകൾ ഒരാൾക്ക് നിറവേറ്റേണ്ടതില്ല. അതാണ് ഇപ്പൊ ഞാൻ കൃഷ്ണാബോധത്താണ്, എനിക്ക് ഹ്യൂമാനിറ്റേറിയൻ, എൻ്റെ രാജ്യത്തിന് വേണ്ടി എനിക്ക് സേവ ചെയ്യണം, എനിക്ക് മനുഷ്യർക്ക് വേണ്ടി സേവ ചെയ്യണം, അതൊക്കെ ബഹുശാഖയാണ്. നമുക്ക് ഒരേ ഒരു ലക്ഷ്യം ഭഗവാന്റെ സേവിക്കുക. അപ്പൊ മറ്റുള്ള തലത്തിലേക്ക് നമ്മളുടെ ബുദ്ധി അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രാഞ്ചസ് ആയിട്ട് പോകാൻ പാടില്ല, മറ്റ് ശാഖകളായിട്ട് പോകാൻ പാടില്ല. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണാബോധം ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് സ്വകർമ്മങ്ങളുടെ ശുഭഫലങ്ങൾക്കായി ശ്രമിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അതാണ് കൃഷ്ണാബോധത്തിൽ തലത്തിൽ വരുമ്പോൾ നമ്മൾ ഈ ഞാൻ ചെയ്യുന്ന പുണ്യമാണോ തിന്മയാണോ അതൊന്നും കൃഷ്ണാബോധത്തിൽ വരില്ല. കൃഷ്ണാബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ ദൃഢനിശ്ചയത്തോടെയുള്ള ലക്ഷ്യബോധം ജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ്. അപ്പൊ ഈ ജ്ഞാനം ഉണ്ടെങ്കിലേ നമുക്ക് കൃഷ്ണാബോധത്തിൽ മുന്നോട്ട് ദൃഢനിശ്ചയത്തോടെ പോകാൻ പറ്റൂ. നമ്മള് അതാണ് ഈ ജ്ഞാനം പ്രധാനമാണ്. നമ്മൾ ഈ ഭക്തിശാസ്ത്രി പഠിക്കുന്നത് പ്രധാനമായിട്ട് നമ്മളുടെ ബുദ്ധിയെ എന്താണ് ഷാർപ്പൻ ചെയ്യാണ്, കൂർമ്മിപ്പെടുത്തുകയാണ്, നമ്മളെ തന്നെ ദൃഢനിശ്ചയം വരുത്തിക്കാനായിട്ടാണ്. നമുക്ക് ഈ ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യം കണ്ടാലും അതിനെ വേർതിരിച്ചറിയാം. നമുക്ക് അസത് സംഘം എപ്പോഴും നമുക്ക് ഭക്തസംഘം കിട്ടണമെന്നില്ല. ചിലപ്പോഴൊക്കെ മറ്റുള്ളവരുമായിട്ടൊക്കെ ഇടപെടേണ്ടി വരും. അപ്പൊ അവരുടെ വാക്കുകളൊന്നും നമ്മളെ ഇൻഫ്ലുവൻസ് ആവില്ല, കാരണം നമുക്ക് ആ ജ്ഞാനമുണ്ട്. അപ്പൊ ആ ദൃഢനിശ്ചയത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് പോകേണ്ടി വരില്ല. നമ്മളുടെ ആ ഫോക്കസ് നമ്മളുടെ ലക്ഷ്യം ഒന്ന് തന്നെ. അപ്പൊ അതിലേക്ക് പോകാൻ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ ദൃഢനിശ്ചയത്തോടെയുള്ള ലക്ഷ്യബോധം ജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ്. പിന്നീട് മറ്റൊരു ഭാഗവതത്തിലൊരു ശ്ലോകം പറയുന്നുണ്ടല്ലോ, യഥാ തരൂർ, അതായത് വൃക്ഷത്തിന്റെ എവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടത്? വേരിന് വെള്ളം ഒഴിക്കുന്ന പോലാണല്ലേ. അതാണ് കൃഷ്ണാബോധം അതുപോലാണ്. അപ്പൊ വേരിന് വെള്ളം ഒഴിക്കുമ്പോൾ ബാക്കി എല്ലാ ശാഖകൾക്കും എല്ലാ ഭാഗങ്ങൾക്കും അതിന്റെ ഗുണം ലഭിക്കുന്നത് പോലെ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. ഭഗവാൻ സന്തുഷ്ടനായാൽ എല്ലാവരും സന്തുഷ്ടനാവും. നമുക്ക് മഹാഭാരതത്തിലെ ഒരു വനവാസ സമയത്ത് ദുർവാസാവ് എന്താണ് മറ്റേ അക്ഷയപാത്രം അല്ലേ, ആ ഒരു കഥയില്ലേ, അതിലെല്ലാരും കഴിച്ചു കഴിഞ്ഞു. നമ്മുടെ ആരാണ്, ദ്രൗപദിയും കഴിച്ചു കഴിഞ്ഞു അല്ലെ. കഴിച്ചു കഴിഞ്ഞിട്ടാണ് ദുർവാസ മുനിയും തന്റെ 10,000 ശിഷ്യന്മാരുമായിട്ട് വന്നത്. അപ്പോ എങ്ങനെയാ അത് നമ്മുടെ ആരാണ് പറഞ്ഞു വിട്ടത്? ദുര്യോധനന്റെ പണിയാണ്. അപ്പൊ അവിടെ വന്നപ്പോ കൃഷ്ണ എന്ന് ദ്രൗപദി വിളിച്ചപ്പോ ദ്രൗപദി ഇങ്ങനെ മനസ്സ് വിചാരിച്ചു ഇനി എന്ത് ചെയ്യും. അപ്പോഴാണ് ഭഗവാൻ അവിടെ വന്നല്ലേ. ഭഗവാൻ വന്നിട്ട് എന്ത് ചെയ്തു? ഒരു ചെറിയ ഒരു തരി കഴുകി വെച്ചെങ്കിലും അവിടെ ബാക്കി ഒരു ചെറിയ ഭാഗം ഉണ്ടായിരുന്നു, അത് ഭഗവാൻ കഴിച്ചു. അപ്പോഴേക്ക് മറ്റേ
ദുർവാസ മുനിയും ശിഷ്യന്മാരും എല്ലാം കുളിച്ചിട്ട് വരാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോ അവർക്കെല്ലാം വയറ് നിറഞ്ഞു. അപ്പൊ ഭഗവാന് സംതൃപ്തിയായപ്പോ എല്ലാവർക്കും സംതൃപ്തിയായി. അതുപോലെ അവരുടെ വയറ് നിറഞ്ഞു, അവർക്ക് ഇനി ഭക്ഷണം കഴിക്കാൻ ഒരു തരി പോലും സ്ഥലമില്ല. അതുകൊണ്ട് അവർ ആ വഴി പോവുകയാണ് ചെയ്തത്. അപ്പൊ അതിനൊരു ചെറിയൊരു ഉദാഹരണം ഇവിടെ പറഞ്ഞതാണ്. പിന്നീട് എന്താണ്, ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. 140 പേജില് അവസാനത്തെ പാരഗ്രാഫില് കൃഷ്ണാവബോധത്തിൽ നൈപുണ്യം സിദ്ധിക്കണമെങ്കിൽ, നമുക്ക് ആ ദൃഢനിശ്ചയം കിട്ടണമെങ്കിൽ എങ്ങനെയാണ് കിട്ടേണ്ടത്? കൃഷ്ണ പ്രതിനിധിയായ ഗുരുവിനെ അനുസരിക്കണം. അപ്പൊ ഗുരുവിന്റെ പ്രാധാന്യം ഇവിടെ വളരെ പ്രധാനമാണ്. നമുക്ക് ഈ ഏകേഹേ ഗുരുനന്ദന വ്യവസായാത്മിക ബുദ്ധി അതൊന്നും നമുക്ക് നമ്മളുടെ കഴിവ് കൊണ്ടൊന്നും കിട്ടില്ല. ഗുരുവിലൂടെ, ഗുരുവിന്റെ കാരുണ്യം കൊണ്ടേ നമുക്കത് കിട്ടുകയുള്ളൂ, ആ ദൃഢനിശ്ചയം. അപ്പൊ കൃഷ്ണാബോധത്തിൽ നൈപുണ്യം സിദ്ധിക്കണമെങ്കിൽ ഒരാൾ നിശ്ചയദാർഢ്യത്തോടെ കൃഷ്ണപ്രതിനിധിയായ ഗുരുവിനെ അനുസരിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ജീവിത ദൗത്യമായി ശിരസാവഹിക്കുകയും ചെയ്യണം. ആത്മീയ ഗുരുവിനെ കുറിച്ചുള്ള തന്റെ പ്രശസ്ത നമുക്കറിയാം, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ പ്രസാദ നഗതി കുതോപി. അപ്പൊ ആ ശ്ലോകം ഇവിടെ പറയുന്നു, വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഉപദേശിച്ച ആ ശ്ലോകം. അപ്പൊ ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. ഗുരുപ്രസാദം ഇല്ലാത്ത പക്ഷം കൃഷ്ണാബോധത്തിലേക്ക് പ്രവേശിക്കാൻ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കരുണയ്ക്കായിക്കൊണ്ട് 3 നേരം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ വ്യവസായാത്മിക മുക്തി. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ വ്യവസായാത്മിക മുക്തി നമ്മളുടെ കഴിവുകൊണ്ട് കിട്ടുന്നതല്ല, അത് ഗുരുവിന്റെ കാരുണ്യം. ഗുരുവിനെ സമീപിക്കുക, ഒരു ആത്മീയ ഗുരുവിന്റെ ശിക്ഷണം ഇല്ലാതെ നമുക്ക് ഈ ഒരു തലത്തിലേക്ക് ഉയരാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ്, ജ്ഞാനം വേണം. പക്ഷെ ആ ജ്ഞാനം നമ്മൾ പ്രാക്ടിക്കലായിട്ട് ആ ജ്ഞാനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ ഗുരുവിന്റെ കാരുണ്യം വേണം. ആ ഗുരുവിനെ സേവിക്കുക. അതുകൊണ്ടാണ് ആ ഒരു പാരഗ്രാഫില് പ്രധാനമായിട്ടും പ്രഭാതൻ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അടുത്ത ശ്ലോകം 42-43. യാമിമാം പുഷ്പിതാം വാചം പ്രപദ്യന്ത വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ ജ്ഞാനദസ്തീതി വാദിന കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. അപ്പോ ഇവിടെ പറയുന്നത് സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്കു വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പോൾ ഈ വേദങ്ങൾ നമുക്കറിയാം, 4 വേദങ്ങൾ ഉണ്ട്, പിന്നെ ഉപനിഷത്തുകളുണ്ട്. അപ്പോൾ ഈ വേദങ്ങളിൽ കൂടുതലും കർമ്മകാണ്ഡമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ചില ആൾക്കാർ വിചാരിക്കും ഇതാണ് ഈ വേദങ്ങളുടെ ലക്ഷ്യമെന്ന്. അപ്പൊ അതാണല്ലോ നമ്മുടെ വേദവ്യാസർ ഇതെല്ലാം എഴുതി അദ്ദേഹത്തിന് സംതൃപ്തി കിട്ടാതിരുന്നില്ലേ? ഇതെല്ലാം അപ്പൊ എന്താണ് സംതൃപ്തി കിട്ടാതിരുന്നപ്പോ ആര് വന്നു അദ്ദേഹത്തെ ഉപദേശിക്കാൻ? നാരദ മഹർഷി വന്നു അല്ലെ? തന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി വന്നു. നാരദ മഹർഷി വന്നു പറഞ്ഞു, നീ ഇതെല്ലാം എഴുതി ഒന്നാമതേ കലിയുഗത്തിലുള്ളവര് ബുദ്ധിയില്ലാത്തവരാണ്. പ്രായണ അല്പായുസാസഭ്യ കലവസ്മിൻ യുഗേജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യായി ഉപദ്രത. അപ്പൊ ഇങ്ങനെയുള്ളവരടുത്ത് നീ ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വഴിതെറ്റിപ്പോവും. അതുകൊണ്ട് എന്താണ് കൺക്ലൂഷൻ, വേദങ്ങളുടെ കൺക്ലൂഷൻ എന്താണ്, അതാണ് അല്ലെ, അങ്ങനെയാണ് അദ്ദേഹം ഭാഗവതം എഴുതിയിട്ടുള്ളത്. അപ്പോ ഇവിടെ പറയുന്നത് അല്പബുദ്ധികളായിട്ടുള്ളവര് ഈ സ്വർഗലോകത്ത് എത്താനുള്ള, ഇതൊക്കെ വേദങ്ങൾ പറഞ്ഞതാണ്, എങ്ങനെ സ്വർഗത്ത് പോകാം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം, പുനർജന്മം, നല്ല പുനർജന്മം കിട്ടാനായിട്ട് എന്ത് ചെയ്യണം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ, ഇതെല്ലാം ഫലം പ്രതീക്ഷിച്ചുള്ള, അതായത് കർമ്മകാണ്ഡപരമായിട്ട് നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാണ്. അപ്പൊ ഇതില് അല്പബുദ്ധികൾ ആസക്തരാകുന്നു. അപ്പൊ അവരുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ സുഖപൂർത്തി, ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ ഇതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടൊന്നുമില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയാണ്.
അപ്പൊ വേദം മൊത്തവും കർമ്മകാണ്ഡം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറമുള്ള കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അവര് പക്ഷെ എന്താ നിരീശ്വരവാദികളെക്കാളും കുറച്ചുകൂടെ ഉയർന്നവരാണ്. കാരണം അവർ വേദങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ വേദങ്ങളിലെ കർമ്മകാണ്ഡമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതാണ് ഇവരുടെ പ്രശ്നം. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർ കൃഷ്ണാബോധത്തെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ ഇതിന് ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇങ്ങനെ ഇതിലങ്ങ് ആകൃഷ്ടരാകുന്നവര്. ഇതിലാകൃഷ്ടരെന്ന് പറയുമ്പോൾ അതിനെ എന്താ പുഷ്പിതാം വാചം എന്ന് പറഞ്ഞാല് ഈ ഫ്ലവറി ലാംഗ്വേജ് എന്ന് പറയും. ഈ വാക്കുകളൊക്കെ നമ്മളെ സുഖിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അതിലങ്ങ് ഒരുപാട് ആസക്തരാകും. അപ്പൊ ഇതൊക്കെ ഫോളോ ചെയ്യാൻ അതിൽ താല്പര്യം കൂടും. അപ്പൊ ഇതിനെ ഒരു ഉപമ പറഞ്ഞിരിക്കുന്നത്, ഫലം എന്തെന്നറിയാതെ മൂഢന്മാർ വിഷവൃക്ഷത്തിന്റെ പൂക്കളാൽ ആകൃഷ്ടരാവുന്നത് പോലെ അജ്ഞാനികളായ മനുഷ്യർ സ്വർഗീയമായ ഐശ്വര്യത്താലും അവിടെയുള്ള സുഖഭോഗങ്ങളാകലും ആകൃഷ്ടരാകുന്നു. അപ്പൊ വിഷവൃക്ഷത്തിന്റെ പൂക്കള് ആകൃഷ്ടരാകുന്ന പോലെയാണ് അവർ ഈ സ്വർഗത്തിലുള്ള പോകാനൊക്കെ ആഗ്രഹിക്കുന്നത്. കൂടാതെ പറയുന്നുണ്ട്, സ്വർഗത്തിൽ എന്തിനാ പോകാൻ ആഗ്രഹിക്കുന്നത്? അവിടെ നന്ദനവനമുണ്ട്, അങ്ങനെ ഒരു തോട്ടമുണ്ട്, സുന്ദരികളായിട്ടുള്ള ദേവാംഗനകളുമായി സഹവസിക്കാനും ഇഷ്ടം പോലെ സോമരസം ആസ്വദിക്കാനും സാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, ഇത് മതിയെന്ന് തോന്നും അല്ലെ? അതിനാണ് ഇപ്പം ഈ തീവ്രവാദികൾ എന്തിനാണ് ഈ ഇവരെയൊക്കെ കൊല്ലുന്നത്? തീവ്രവാദികളുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? അവര് പറഞ്ഞോളൂ പ്രഭു. സ്വർഗം കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് ചെയ്യുന്നത്. അവിടെ പോയി കുറെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, അവരുമായിട്ട് ആസ്വദിക്കാം. അപ്പൊ ഈ നിരപരാധികളെ വധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആസ്വാദനം കിട്ടും. അവർ ചെയ്യുന്ന തെറ്റല്ലെന്നാണ് അവരുടെ ആ ഒരു ചിന്താഗതി. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും എന്താണ്, വിഷവൃക്ഷത്തിന്റെ പൂക്കളാൽ ആകൃഷ്ടരാവുകയാണ്. ഇതെല്ലാം ഭൗതികമായിട്ടുള്ള തലത്തിലുള്ളതാണ്. അതാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. അതിലൊന്നും ആസക്തനാവാൻ പാടില്ല. അടുത്ത വളരെ പ്രധാനപ്പെട്ട ശ്ലോകം, ഈ ശ്ലോകം കൂടെ എടുക്കാം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയത്തെ. ഈ ശ്ലോകം നമുക്ക് കാണാൻ പഠിക്കാനുണ്ടോ? ഉണ്ടല്ലേ? ഉണ്ട്. ഇപ്പൊ ഭോഗ ഐശ്വര്യ പ്രസക്താനാം, ഇപ്പൊ ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവത്തിലും അത്യാസക്തരായവർക്ക്, ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ ആ വ്യവസായാത്മിക ബുദ്ധി, നിശ്ചയദാർഢ്യത്തോടെ ഭഗവാനെ സേവിക്കാനുള്ള ആ ഒരു ബുദ്ധി ഫോക്കസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റില്ല. ഏതാണ്? ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും. അപ്പം 43-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ഈ വേദങ്ങൾ ഫോളോ ചെയ്യുന്നവർ, ഇവര് വേദങ്ങൾ ഫോളോ ചെയ്യും. പക്ഷെ വേദങ്ങളിലെ ഏത് ഭാഗമാണ് ഫോളോ ചെയ്യുന്നത്? വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡം മാത്രം ഫോളോ ചെയ്യും. അപ്പൊ ഈ കർമ്മകാണ്ഡം മാത്രം ഫോളോ ചെയ്താൽ എന്ത് പറ്റും? അവിടെ ഇന്ദ്രിയ സംതൃപ്തിയാണ് അവരുടെ ലക്ഷ്യം. എനിക്ക് ആസ്വദിക്കണം. അപ്പൊ ഈ ഭൗതിക ലോകത്തല്ലെങ്കിൽ എനിക്ക് സ്വർഗത്ത് പോയി ആസ്വദിക്കണം. അപ്പൊ അവിടെ അതൊക്കെ ഭോഗ ഐശ്വര്യത്തിൽ ആസക്തരായിട്ടവരാണ്. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവത്തിലും അത്യാസക്തർ. അവർക്ക് ഈ ദൃഢനിശ്ചയം, ഭഗവാനെ ബുദ്ധിയോഗത്തിലേക്ക് പോകാൻ, ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കാനുള്ള ദൃഢനിശ്ചയം ഉണ്ടാകില്ല. അപ്പോൾ ഭക്തി സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഭോഗൈശ്വര്യത്തിലും സുഖാനുഭവത്തിലും ആസക്തി ഉണ്ടാകാൻ പാടില്ല. ഐശ്വര്യം കണ്ട് നമുക്ക് എനിക്കും അത് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെ എനിക്ക് സുഖം കിട്ടണം എന്നുള്ള ആ ഭാവം ഉണ്ടെങ്കിൽ നമുക്ക് കൃഷ്ണാനുഭവത്തിൽ ആ ദൃഢനിശ്ചയം ഉണ്ടാവില്ല, ഉയരാൻ സാധിക്കില്ല എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ സമാധി ആ വാക്കാണ് പറയുന്നത് ഇവിടെ ഭാവാർത്ഥത്തിൽ. സമാധി എന്നാൽ ഉറച്ച മനസ്സ് എന്നർത്ഥം. സമ്യക് അധീയതേ യസ്മിൻ ആത്മതത്വ യഥാത്മ്യം. ആത്മജ്ഞാനാർജനത്തിൽ മനസ്സ് ഏകാഗ്രമാകുന്നതാണ് സമാധി.
ഭൗതിക സുഖാനുഭൂതിയിൽ അത്യാസക്തരായവർക്ക് ക്ഷണികങ്ങളായ ഇവയിൽ പരിഭ്രാന്തരായവർക്കും സമാധി സാധ്യമല്ല. ഭൗതിക ശക്തിയുടെ പ്രക്രിയ അവരെ അംഗീകരിക്കുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 45 അടുത്ത നാളത്തെ ക്ലാസ്സിൽ കാണാം. 9 മണിയായി അല്ലേ? അടുത്ത ക്ലാസ്സിന് ഡിവോട്ടീസ് എല്ലാം ജോയിൻ ചെയ്തു. പ്രഭു join ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലിങ്ക് ഒന്നും കൂടെ ഇടാവോ? ഹരേ കൃഷ്ണ അറ്റൻഡൻസ് ലിങ്ക് ആണോ പ്രഭു? അതെ, അതെ. താങ്ക് യു. ഹരേ കൃഷ്ണ. താങ്ക് യു മദർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാല് ഞാൻ നാളത്തെ ക്ലാസ്സിൽ ഫസ്റ്റില് അത് പറയായിരുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ അടുത്ത് പറയണേന്ന് പറഞ്ഞിരുന്നു. അത് പറയണം മാതാജി. ഹരേ കൃഷ്ണ. അത് ഷെയർ ചെയ്യണം. അല്ല പ്രഭു ചോദിച്ചോളൂ എന്തെങ്കിലും ഡൗട്ട്. അത് ഞാൻ പറയാൻ വന്നത് നമുക്ക് ഒരു കൃഷ്ണ നമുക്ക് ഇപ്പം കഴിയുമ്പോഴേക്ക് ഇത് ആക്കി തരുമോ വേഗം? ഏതാണ്? അറ്റൻസ് ഇട്ടേക്കാം. ഓക്കെ, ഞാൻ പറയാൻ വന്നത് നമുക്കൊരു സുധാമ സേവ നമ്മളെ ടെമ്പിളിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ക്ലാസ്സിലുള്ള എല്ലാവരും മറ്റു പല ക്ഷേത്രങ്ങളിലും സേവ ചെയ്യുന്നവരാണ് അല്ലെ? അപ്പൊ അവിടെ ഒരുപാട് സേവ ചെയ്യുന്നുണ്ട്. അത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ എന്തായാലും അതിന്റെ ഡീറ്റെയിൽസ് ക്ലാസ്സിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ അതെന്ന് പറഞ്ഞാലും നമ്മളെ ടെമ്പിള് നമുക്കറിയാം, ഈസ്കോൺ മാംഗ്ലൂർ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ ടെമ്പിള് കൺസ്ട്രക്ട് ചെയ്ത് തന്നെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ ബേസ് ചെയ്താണ്. പ്യുവർലി ഓൺലൈൻ ക്ലാസ് മാത്രം വെച്ചിട്ടാണ് നമ്മുടെ ഈ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തത്. ഈ കൊറോണ വന്നപ്പോഴാണ് ഈ ഓൺലൈൻ ക്ലാസ്സസ് വന്നത്. അങ്ങനെ 10 ലക്ഷത്തോളം ഭക്തര് വന്ന് കൃഷ്ണാബോധത്തില് പാഠങ്ങൾ മനസ്സിലാക്കി. അപ്പോ ഇപ്പോൾ അത് ഒരു കോളേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസിഡൻഷ്യൽ വേദങ്ങളൊക്കെ നമ്മളെ കൃഷ്ണാബോധത്തിൽ വരാനുള്ള പഠനമുള്ള ഒരു കോളേജ് കൺസ്ട്രക്ഷൻ ഉണ്ട്. പിന്നെ ഗോസേവയ്ക്കുള്ള സേവനമുണ്ട്. അപ്പം ഇത് മാസം നമുക്ക് ഒരു ചെറിയ എമൗണ്ട്, ഇപ്പം 500 രൂപയെങ്കിൽ 500 രൂപ നമുക്ക് ടെമ്പിളിന് വേണ്ടിയിൽ അടയ്ക്കാം എന്നുള്ള രീതിയിലുള്ള സേവനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ രജിത മാതാജിക്ക് പേര് കൊടുക്കാം. നിർബന്ധിക്കുന്നില്ല, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഞാൻ എന്തായാലും ഇന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ നമുക്ക് വേറെ ഡൗട്ടൊന്നും ഇല്ലെങ്കിൽ അനിൽ പ്രഭു, പ്രഭുവിനെ ഞാൻ